ദുബായ് മറീനയ്ക്കും ബ്ലൂ വാട്ടറിനും ഇടയിൽ സഞ്ചരിക്കുന്ന 5 ദിർഹം ബോട്ട് സർവീസാണ് ഇത്. ദുബായ് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ള RTO ആണ് ഈ ബോട്ട് സർവീസ് എല്ലാം നടത്തുന്നത്. നമ്മളെ യാത്ര ചെയ്യാൻ നിൽക്കുന്നത് ദുബായ് മറീന മാളിൽ നിന്നും ബ്ലൂ വാട്ടർ ഐസ്ലാൻഡിലേക്കാണ്. യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൂടെ തന്നെ ഈ ഫോറിനേഴ്സും അതിൻ്റെ ഫാമിലി എല്ലാം ഉണ്ടായിരുന്നു. നമ്മുടെ ബോട്ട് ഒരു കുഞ്ഞു ബോട്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടായിരുന്നു ഇവിടെ ബോട്ടിലൊക്കെ കയറിയത്. അപ്പോൾ എനിക്കും ഒരു കൗതുകം തോന്നിയിട്ടായിരുന്നു. ബോട്ടിൻ്റെ ഫ്രണ്ടൊക്കെ നന്നായി നോക്കിയിട്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നിയത് ഒരു കാറിൻ്റെ ഒരു ചെറിയ മോഡലുമായിട്ട് തോന്നി. എടുത്തിട്ട് ഓട്ടിയാലോ എന്നുണ്ടായിരുന്നു. എന്നാലും എൻ്റെ അവസാനത്തെ ഓട്ടമായിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് പിന്നീടൊന്നും കൂടുതൽ ചിന്തിച്ചു. നീല നിറത്തിലുള്ള വെള്ളത്തിൻ്റെ തെന്നിനക്കം എപ്പോഴും ശാന്തമാണ് ദുബായ് മറീനിൻ്റെ ഈ കാഴ്ചകൾ. എടുത്തു പറയേണ്ട കാര്യം UAE കൺസ്ട്രക്ഷൻ വർക്കാണ്. ചുരുക്കം ആഴ്ചകൾ കൊണ്ടോ മാസങ്ങളെ കൊണ്ടോ 50-100 നിലയുള്ള കെട്ടിടമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് തീർക്കും. ആ കാര്യത്തിൽ ഭയങ്കര സ്പീഡാണ്. വിനോദസഞ്ചാരികളെയും ഈ നഗരത്തെയും ഈ യാത്രയിലൂടെ നമുക്ക് പര്യവേഷണം ചെയ്യാൻ പറ്റും. ഈ യാത്രയിലൂടെ 2 വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ യോജിപ്പിക്കുന്നു. ദുബായ് ഗവൺമെൻറ് ടൂറിസത്തെ നന്നായി ഫോക്കസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നു ദുബായ് ഗവൺമെൻറ്. ഗതാഗതം, ഫ്രീ വൈഫൈ, സൗജന്യ കുടിവെള്ളം, ഓട്ടോമാറ്റിക് മെട്രോ, പറഞ്ഞാലും എണ്ണാലും തീരാത്ത നിരവധി ഉണ്ട്. ചെറിയ പൈസ കൊണ്ട് ഒരു മനം കുളിർക്കുന്ന യാത്ര, അതാണ് നമ്മൾ ഈ യാത്രയിലൂടെ ഫോക്കസ് ചെയ്യുന്നത്. നമ്മളൊരു സ്റ്റാർ ഹോട്ടലിൽ പോകുമ്പോൾ അവിടുത്തെ സ്റ്റാഫ് നമ്മളെങ്ങനെ കെയർ ചെയ്യും, അതേപോലെയായിരുന്നു ലാൻഡ് ചെയ്തപ്പോൾ എനിക്കുണ്ടായ ഫീലിംഗ്. ഞാനൊന്ന് തിരിഞ്ഞ് നോക്കി, ഞാൻ വന്നത് ബോട്ടിൽ തന്നെയാണോ എന്ന സംശയമുണ്ട്. വരുന്ന ടൂറിസ്റ്റിനെയും അതേപോലെ സ്വാഗതം ചെയ്യുന്നുണ്ട് ഇവിടെ. ദുബായ് RTOൻ്റെ അണ്ടറിൽ ബോട്ട് സർവീസ് നടത്തുന്നതിൻ്റെ റൂട്ട് മാപ്പാണിത്. കൃത്യമായി ഉണ്ടാക്കിയ ബ്ലൂ വാട്ടർ ദ്വീപിലേക്ക് നമ്മൾ അങ്ങനെ എത്തിയിട്ടുണ്ട്. പേർഷ്യൻ ഗൾഫിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ദുബായിലെ മറീന സൂര്യോദയം സൂര്യാസ്തമനവും വേറിട്ടൊരു കാഴ്ചയാണ് നമുക്ക് നൽകുന്നത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റിൽ ഒന്ന് രേഖപ്പെടുത്തണം. ഓരോ യാത്രയിലും വേറിട്ട അനുഭവമായിരിക്കും നമ്മൾക്ക് കിട്ടുന്നത്. ദുബായ് വിസിറ്റ് ചെയ്യുന്ന വിസിറ്റേഴ്സിന് യൂസ്ഫുൾ ആകും ഈ ഒരു യാത്ര.